ഹേ പാണ്ഡ്യരാജൻ, നീയും നിന്റെ പത്നിയും അധർമ്മം പ്രവർത്തിച്ചിരിക്കുന്നു. എന്റെ പ്രാണനാഥനെ കള്ളനാക്കി മാറ്റിയ ഈ മധുര നഗരം ഞാൻ ചുട്ടിരിക്കുന്നു. കണ്ണകി തമിഴ് കവിയായ ഇളങ്കോവടികൾ എഴുതിയ ചിലപ്പതികാരം എന്ന കവിതയിലെ പ്രശസ്ത കഥാപാത്രമാണ് കണ്ണകി. ആറ്റുകാലമ്മയുടെ രൂപത്തിൽ ആരാധിക്കപ്പെടുന്ന പാർവതീദേവിയുടെ അവതാരങ്ങളിൽ ഒന്നായി കണ്ണകി അറിയപ്പെടുന്നു. തന്റെ ഭർത്താവ് കോവലൻ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിനാൽ പ്രതികാരത്തോടെ കണ്ണകി മധുര നഗരം നശിപ്പിച്ചു എന്നാണ് കഥ. സംഘകാലഘട്ടം. മധുര, പാണ്ഡ്യ, ചേര, ചോള രാജവംശജർ ഭരിച്ചിരുന്ന കാലഘട്ടം. കാവേരി പട്ടണത്തിലെ മാനായകൻ എന്ന ധനികനായ വ്യാപാരിയുടെ മകളായിരുന്നു കണ്ണകി. അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ ഏക അവകാശി. അതീവ സുന്ദരിയായ അവളുടെ നീണ്ട മുടിയും ആകർഷകമായ രൂപവും നൂറുകണക്കിന് ആളുകളെ ആകർഷിച്ചിരുന്നു. പക്ഷേ അവളുടെ സ്വഭാവ ഗുണങ്ങളാണ് അവളെ കൂടുതൽ മനോഹരിയാക്കിയിരുന്നത്. പട്ടണത്തിലെ ഏറ്റവും ധനികനായ ഒരാളുടെ മകളായിരുന്നിട്ടും കണ്ണകി അവളുടെ നിഷ്കളങ്കതയ്ക്കും ലാളിത്യത്തിനും ഔദാര്യത്തിനും പേരുകേട്ടവളായിരുന്നു. വിവാഹപ്രായമെത്തിയപ്പോൾ അവളുടെ മാതാപിതാക്കൾ അവളെ ഒരു കടൽ കച്ചവടക്കാരനായ ഒരു അതിസമ്പന്ന കുടുംബത്തിലെ കോവലൻ എന്ന യുവാവിന് വിവാഹം കഴിച്ചു കൊടുത്തു. എന്നാൽ നിർഭാഗ്യവശാൽ അവർക്കിടയിലെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതം അധികനാൾ മുന്നോട്ടു പോയില്ല. ഒരു വ്യാപാരിയായതുകൊണ്ട് തന്നെ കച്ചവട ആവശ്യങ്ങൾക്കായി കോവലന് വിവിധ സ്ഥലങ്ങളിൽ യാത്ര ചെയ്യേണ്ടതായി വന്നു. ആ സമയത്ത് ഒരു വീട്ടമ്മയുടേതായ എല്ലാ കർത്തവ്യങ്ങളും ജോലികളും ചെയ്തുകൊണ്ട് കണ്ണകി വീട്ടിൽ തന്നെ കഴിഞ്ഞു. യാത്രക്കിടയിൽ ഒരു ദിവസം കോവലൻ മാധവി എന്ന സുന്ദരിയായ നർത്തകിയെ കണ്ടുമുട്ടാനിടയായി. അവളുടെ നൃത്തചാതുര്യത്തിലും ആകർഷകമായ സൗന്ദര്യത്തിലും അദ്ദേഹം ആകൃഷ്ടനായി. അങ്ങനെ അവർ ഇരുവരും തമ്മിൽ പ്രണയത്തിലാവുകയും ചെയ്തു. കണ്ണകിയെയും തന്റെ കുടുംബത്തെയും മറന്ന് തന്റെ സമ്പത്ത് മുഴുവൻ അവൾ കടിയറവ് വെച്ച് കോവലൻ ജീവിച്ചു. ഇതേ സമയം വീട്ടിൽ തന്റെ ഭർത്താവ് മടങ്ങി വരുമെന്ന പ്രതീക്ഷയിൽ കണ്ണകി കരഞ്ഞുകൊണ്ട് കാത്തിരുന്നു. തന്റെ ഭർത്താവിന്റെ പുതിയ പ്രണയത്തെക്കുറിച്ച് ഒന്നും അറിയാത്ത ആ പാവം അവന്റെ വരവിനായി കൊതിച്ചു. പിന്നീട് മാധവിയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അവളുടെ ഹൃദയം തകർന്നു. കോവലൻ തന്നോട് ഇത്ര വഞ്ചന കാണിച്ചിട്ടും അദ്ദേഹത്തെ മറക്കാനോ വെറുക്കാനോ കണ്ണകിക്ക് കഴിഞ്ഞില്ല. അക്കാലത്ത് ചെറുപ്പക്കാരായ പെൺകുട്ടികൾ അവരുടെ ജീവിതകാലം മുഴുവൻ തിരികെ ഒന്നും പ്രതീക്ഷിക്കാതെ തന്റെ ഭർത്താവിനോടൊപ്പം ജീവിക്കുവാൻ നിർബന്ധിതരായിരുന്നതുകൊണ്ടുകൂടി അവൾ ക്ഷമയോടെ ഭർത്താവിന്റെ മടങ്ങിവരവിനായി കാത്തിരുന്നു. ഒടുവിൽ കണ്ണകി കാത്തിരുന്ന ആ ദിവസം വന്നെത്തി. കോവലൻ തന്റെ തെറ്റു മനസ്സിലാക്കി അവളുടെ അടുത്തേക്ക് മടങ്ങിയെത്തി. പക്ഷേ ഇപ്പോൾ അയാൾ പഴയ സമ്പന്നനായ വ്യാപാരി ആയിരുന്നില്ല. തന്റെ സമ്പത്ത് മുഴുവൻ സുഖഭോഗങ്ങൾക്കായി നൽകിയ അയാൾ ഒരു ദരിദ്രനായി മാറിയിരുന്നു. കോവലൻ തന്നോട് ഇപ്രകാരം എല്ലാം ചെയ്തിട്ടും കണ്ണകി സന്തോഷത്തോടെ അയാളോട് ക്ഷമിച്ചു. ശേഷം മധുര എന്ന ആ വലിയ നഗരത്തിൽ ഒരു പുതിയ ജീവിതം ആരംഭിക്കുവാൻ അവർ തീരുമാനിച്ചു. എന്നാൽ തങ്ങളുടെ സമ്പാദ്യം എല്ലാം തീർന്ന കോവലൻ പണത്തിനു വേണ്ടി കണ്ണകിയുടെ നിർദ്ദേശപ്രകാരം പവിഴം നിറച്ച കണ്ണകിയുടെ ഏക സമ്പാദ്യമായ 2 കാൽച്ചിലമ്പുകളിൽ ഒന്നെടുത്ത് വിൽക്കുവാൻ തീരുമാനിച്ചു. ഇതിനായി ഇരുവരും ഒരുമിച്ച് മധുരയിലേക്ക് പുറപ്പെടുന്നു. ആ ഇടയ്ക്കു തന്നെ പാണ്ഡ്യരാജ്ഞിയുടെ മുത്തുകൾ നിറച്ച ഒരു ചിലമ്പ് കൊട്ടാരത്തിൽ നിന്ന് മോഷണം പോയിരുന്നു. കൊട്ടാരം തട്ടാനായിരുന്നു ഈ ചിലമ്പ് മോഷ്ടിച്ചത്. ചിലമ്പ് വിൽക്കാനായി അവർ എത്തിയത് ഇതേ തട്ടാന്റെ അടുത്തേക്കായിരുന്നു. ഈ അവസരം മുതലാക്കി തട്ടാൻ കോവലനാണ് ചിലമ്പ് മോഷ്ടിച്ചതെന്ന് പാണ്ഡ്യരാജാവിനെ അറിയിച്ചു. ചിലമ്പ് അന്വേഷിച്ചു നടന്ന പട്ടാളക്കാരുടെ മുൻപിൽ കോവലൻ അകപ്പെട്ടു. പാണ്ഡ്യരാജാവിന്റെ സദസ്സിൽ രാജാവിന് മുൻപിൽ എത്തിക്കപ്പെട്ട കോവലന് കണ്ണകിയുടെ ചിലമ്പിൽ പവിഴങ്ങളാണെന്ന് തെളിയിക്കുവാൻ കഴിഞ്ഞില്ല. രണ്ടാമതൊന്നും ആലോചിക്കാതെ രാജ്ഞിയുടെ കാൽച്ചിലമ്പ് മോഷ്ടിച്ചു എന്ന പേരിൽ പാണ്ഡ്യരാജാവ് കോവലനെ വധിക്കുവാൻ ഉത്തരവിട്ടു. ഇതുകേട്ട് കോപാകുലയായ കണ്ണകി കൊട്ടാരത്തിലേക്ക് ഓടിയെത്തി. നീതി തേടുന്ന കാളീദേവിയെപ്പോലെ നീണ്ട മുടി അഴിച്ചുവെച്ച് ശേഷിച്ച കാൽച്ചിലമ്പും കയ്യിൽ പിടിച്ച് ഉഗ്രമായ കണ്ണുകളോടും
പ്രതികാരം നിറഞ്ഞ ഹൃദയത്തോടും കൂടി അവൾ രാജാവിനെ നോക്കി. ആക്രോശത്തോടെ അവൾ കാൽച്ചിലമ്പ് പിടിച്ചു വാങ്ങി അവിടെ തന്നെ എറിഞ്ഞുടച്ചു. ചിലമ്പ് പൊട്ടി അതിലെ മാണിക്യങ്ങൾ എല്ലാവരെയും കാണിച്ചു. രാജ്ഞിയുടെ ചിലമ്പ് മാണിക്യം കൊണ്ടല്ല, മുത്തുകൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് രാജാവിനെ ബോധ്യപ്പെടുത്തി. ഇത് കണ്ട് കനത്ത കുറ്റബോധം താങ്ങാനാകാതെ രാജാവും രാജ്ഞിയും തൽക്ഷണം മരിച്ചു. എന്നാൽ തന്റെ ഭർത്താവിന്റെ നിരപരാധിത്വം തെളിയിച്ചിട്ടും കണ്ണകിക്ക് കോവലനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഈ ദുഃഖത്തിൽ പ്രതികാരദാഹിയായ കണ്ണകി അടങ്ങിയില്ല. തന്റെ ഒരു മുല പറിച്ച് മധുര നഗരത്തിനു നേർക്കെറിഞ്ഞ് മധുര നഗരം മുഴുവൻ വെന്തുപോകട്ടെ എന്ന് ശപിച്ചു. അവളുടെ പാതിവൃത്യത്തിന്റെ ശക്തിയാൽ അഗ്നിജ്വാലകൾ ഉയർന്ന് മധുര നഗരം മുഴുവൻ ചുട്ടെരിഞ്ഞു. പിന്നീട് വൈകയാറ് കടന്ന് കണ്ണകി കേരളത്തിലേക്ക് വന്നത്രേ. ചിലപ്പതികാരത്തിലെ കഥയുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ് ആറ്റുകാലിനുള്ളത്. കേരളത്തിലേക്ക് വന്ന കണ്ണകി ആദ്യം ആറ്റുകാലിലും പിന്നീട് കൊടുങ്ങല്ലൂരിലും ദേവീരൂപം പ്രാപിച്ചെന്നുമാണ് വിശ്വാസം. ആറ്റുകാലിലെ മുല്ലുവീട്ടുകാരണവർക്കുണ്ടായ ഒരു സ്വപ്ന ദർശനമാണ് ക്ഷേത്രോൽപത്തിക്ക് പിന്നിൽ. സന്ധ്യാവന്ദനത്തിനായി കിള്ളിയാറിലേക്ക് പോയ കാരണവർ മറുകരയിൽ പട്ടുപ്പാവാട അണിഞ്ഞ ഒരു ബാലിക കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കണ്ടു. നീന്തി മറുകര എത്തിയ അദ്ദേഹം കുട്ടിയെയും കൂട്ടി വീട്ടിലെത്തി. പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങിയെത്തിയ അദ്ദേഹത്തിന് കുട്ടിയെ കാണാൻ കഴിഞ്ഞില്ല. പകരം ആ കുട്ടി ദേവീ സ്വരൂപം പ്രാപിക്കുന്നതായ സ്വപ്നം രാത്രിയിൽ കണ്ടുവത്രേ. സമീപത്തെ കുറ്റിക്കാട്ടിൽ പവിഴമല്ലിയുടെ ചുവട്ടിൽ ദേവിയെ പ്രതിഷ്ഠിക്കണമെന്ന സൂചനയും സ്വപ്നത്തിലുണ്ടായിരുന്നു. അതാണ് ആറ്റുകാൽ ക്ഷേത്രമായി പരിണമിച്ചത്. തമിഴ് ശൈലിയിലാണ് ക്ഷേത്ര നിർമ്മാണം. വരിക്കപ്ലാവിന്റെ കാതലിൽ സ്വർണം പൂശിയ ദേവി വിഗ്രഹമാണ് ഇപ്പോഴും ഭക്തർക്ക് ദർശനം നൽകുന്നത്. പിന്നീട് ഈ കഥ ഇളങ്കോവടികൾ ചിലപ്പതികാരം എന്ന മഹാകാവ്യമായി എഴുതി. മണിമേഖല എന്ന കൃതിയും കണ്ണകിയെ പ്രകീർത്തിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ളവയാണ്. കണ്ണകി അഥവാ കണ്ണകി അമ്മൻ പാതിവൃത്യത്തിന്റെ ദേവതയായി തമിഴ്നാട്ടിൽ ആരാധിക്കപ്പെടുന്നു. ഭർത്താവിന്റെ വഴിവിട്ട പെരുമാറ്റത്തിനു ശേഷവും ഭർത്താവിനോടുള്ള അകമഴിഞ്ഞ ആരാധനയുടെ പേരിൽ കണ്ണകി ആരാധിക്കപ്പെടുന്നു. പത്നി എന്ന ദേവതയായി സിംഹള പുരോഹിതർ കണ്ണകിയെ ശ്രീലങ്കയിൽ ആരാധിക്കുന്നു. ശ്രീലങ്കൻ തമിഴർ കണ്ണകി അമ്മൻ എന്ന പേരിലും കണ്ണകിയെ ആരാധിക്കുന്നു. എങ്കിലും സമൂഹത്തിന്റെ ഒരു വിഭാഗം ജനങ്ങൾ കണ്ണകിയുടെ ഭർത്താവിനോടുള്ള വിധേയത്വം അടിച്ചമർത്തപ്പെടുന്ന സ്ത്രീത്വത്തിന്റെ ഒരു പ്രതീകമായി കാണുന്നു. കണ്ണകിയുമായി ബന്ധപ്പെട്ടു വരുന്ന ഒരു ഗാനത്തോടുകൂടി നമ്മുടെ വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കരിനീല കണ്ണഴകി കണ്ണകി കാവേരിക്കരയിലെത്തി, ഓ കണ്ടെങ്കിലെന്നു കൊതിച്ചു കണ്ണേ കനകച്ചിലമ്പു ചിലമ്പി.